ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഫോർഡിൻ്റെ എഡ്ജാണ്. ഈ വാഹനം വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത് സർവീസിനും അതേമാതിരി തന്നെ ഒരു അബ്നോർമൽ നോയ്സ് ഉണ്ടായിരുന്നു ഫ്രണ്ട് സൈഡിൽ. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ അബ്നോർമൽ നോയ്സ് നമ്മൾ വാഹനം ലിഫ്റ്റിലൊന്ന് കയറ്റി ഇതിൻ്റെ ആക്സിലിൻ്റെ ഈ ടീത്ത് ചെക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഈ വീൽ സ്പീഡ് സെൻസറിൻ്റെ മുകളിൽ ഒരു സൈഡിൽ കുറച്ച് മെറ്റൽ പാർട്ടിക്കിൾ ഉണ്ട്, റൈറ്റ് സൈഡിലാണെങ്കിൽ ഇല്ലാതാനും. അപ്പോൾ നമ്മൾ ലിഫ്റ്റിലൊന്ന് വീണ്ടും ഒന്ന് കയറ്റി അതിൻ്റെ വീലൊന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിൻ്റെ വീൽ ബെയറിങ് കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി വീൽ സ്പീഡ് സെൻസറിൻ്റെ മുകളിൽ മെറ്റൽ അംശം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് വീൽ ബെയറിങ് ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് ഫോർ വാച്ചിങ്.